ഹായ് ഫ്രണ്ട്സ്, ജസ്റ്റ് അച്ചായൻസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ബോട്ടി കറിയാണ്. ഇതിനാവശ്യമായിട്ട് ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ തേങ്ങയാണ്. തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഞാൻ വറുത്തെടുക്കണം. ഇതിനായിട്ട് ഞാൻ കട്ടിയുള്ള ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അത് ചൂടാതിന് ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്കിതിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഓയിലും കൂടെ കഴിക്കുമ്പോൾ എളുപ്പം നമുക്കിത് വറുത്തെടുക്കാൻ പറ്റും. ഇതിലേക്ക് ഒരു 5 വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്ക് ചെറുതായിട്ടൊന്ന് കളർ മാറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 10 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് വറുക്കാൻ പോവുകയാണ്. ഇതിലേക്ക് 1 സ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചൂടായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഞാനൊരു 3 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു 2 സ്പൂൺ നിറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇനി ഗരം മസാല 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഈ ചട്ടയുടെ ചൂടിൽ തന്നെ നമുക്ക് ഈ പൊടികളൊക്കെയാണ് ചൂടാക്കി എടുക്കാം. നന്നായിട്ട് 2 പച്ചക്കായ നേന്ത്രക്കായ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇതിൻ്റെ അരപ്പിൻ്റെ തയ്യാറാക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ചൂടൊക്കെ പോകണമല്ലോ. അതിനുശേഷം നമുക്ക് അരച്ചെടുക്കാം. അതിനായിട്ട് ഇനി നമുക്ക് നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അരച്ചെടുക്കുന്നതിന് മുമ്പ് നമുക്ക് അതാദ്യം ചെയ്ത് വെക്കാം. ഇതിലേക്ക് നമുക്കിനി ഇതിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 സവാളയും 1 കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. സവാള ചെറുതായി അരിഞ്ഞതാണ്. അതൊന്ന് എണ്ണക്കകത്ത് ഒന്ന് വാടിയതിന് ശേഷം നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 പച്ചമുളകും കൂടി എടുത്തിട്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ അരപ്പ് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അരപ്പതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ചൂടുവെള്ളത്തിൽ ഈ ജാമിന് കഴുകി ഇത് കൊണ്ട് ഒഴിക്കാം. കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അതിൻ്റെ വെള്ളവും അയലും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ബോട്ടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ വെള്ളം ഞാൻ ഒഴിക്കണില്ല, കാരണം ഒരുപാട് നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് ഒഴിക്കണില്ല. നമ്മൾ എല്ല് വേവിച്ചതിൻ്റെ ആ വെള്ളം മാത്രമേ അതിൽ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിത് വെള്ളമില്ലാതെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 കിലോ ബോട്ടിയാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. അതിനുള്ള അളവുകളൊക്കെയാണ് ഈ പറഞ്ഞത്. ഇനി ഇതിൽ കിടന്ന് ഈ അരപ്പൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റാം. നമുക്കിത് അടച്ച് വെച്ച് കഴിക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കുറച്ചുകൂടി വേണം. ഉപ്പിട്ടാണ് നമ്മൾ വേവിച്ചത് എങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് കൊണ്ട് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇതിലേക്ക് ഞാൻ വേവിച്ച് വെച്ച പച്ചക്കറിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത്തിരി ആ ചാർന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ ബോട്ടിക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. താങ്ക് യു.